Welcome to Stephen Classes. In the Principles of Inheritance and Variation, that is Part 9, we will discuss it. DNA variations in the Karanamaguna, recombinations in a Kuricha, Kaina classical in Nampadiki undai. In the mutations in a Kurichana Nampadikampo another. DNA variation a Karanamaguna the Daneana, mutations. Mutations edellam tarathilundennum endanu mutation ennum koodalaya namukku manasilakkam varu mutations inde definition like namukku kadakkam endanu mutation ennadondu udheshikkunnathu mutation ennu paranjal it is a sudden heritable change in the genetic material of an organism a sudden heritable change in the genetic material of an organism. Oru organismathinte genetic material. Ningalkkariyam namukku DNA aanu genetic material. Ee DNA ilulla sudden pettanulla oru change aanu. Adum heritable aayittulla change aanu. Adayathu aduthaduthulla generations ilekku pass cheyyunna tarathilulla ഇത്തരത്തിലുള്ള ഡിഎൻഎയിലുള്ള ചേഞ്ചസിനെയാണ് നാം മ്യൂട്ടേഷൻസ് എന്ന് പറയുന്നത് അപ്പോൾ മ്യൂട്ടേഷന്റെ ഡെഫിനിഷൻ പഠിക്കുക എ സഡൻ ഹെറിറ്റബിൾ ചേഞ്ച് ഇൻ ദ ജനറ്റിക് മെറ്റീരിയൽ ഓഫ് എൻ ഓർഗാനിസം ഈസ് കോൾഡ് മ്യൂട്ടേഷൻ ഇനി ഇത്തരത്തിൽ ഡിഎൻഎ ആൾട്ടർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഡിഎൻഎയിൽ ഇത്തരത്തിൽ ചേഞ്ചസ് വരുമ്പോൾ തീർച്ചയായും അത് ആ ഓർഗാനിസത്തിൻ്റെ ജീനോടൈപ്പിനെ അത് ബാധിക്കുന്നു ജീനോടൈപ്പിൽ ചേഞ്ചസ് വരുന്നു ജീനോടൈപ്പിലുള്ള ഇത്തരത്തിലുള്ള ചേഞ്ചസ് ആ ഓർഗാനിസത്തിൻ്റെ ഫീനോടൈപ്പിനും ബാധിക്കുന്നു അതായത് ആ ഓർഗാനിസം പൊസസ് ചെയ്യുന്ന ക്യാരക്ടേഴ്സിലും ഇത്തരം മ്യൂട്ടേഷൻസ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നു അപ്പോൾ ജീനോടൈപ്പുകളും തുടർന്ന് ഫീനോടൈപ്സും ആ ഓർഗാനിസത്തിൻ്റെ ചേഞ്ച് ചെയ്യുന്നതിലേക്ക് മ്യൂട്ടേഷൻസ് ലീഡ് ചെയ്യുന്നതായി നമുക്ക് പറയുവാനായിട്ട് സാധിക്കും അപ്പോൾ മനസ്സിലാക്കുക മ്യൂട്ടേഷൻസ് വിൽ ലീഡ് ടു വേരിയേഷൻ ഓഫ് ദ ഡി എൻ എ So, what is a mutation? Mutation is a sudden heritable change in the genetic material of an organism. Okay. അടുത്തതായി രണ്ട് വാക്കുകളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ് ഒന്ന് മ്യൂട്ടന്റ് മറ്റൊന്ന് മ്യൂട്ടാജൻ എന്താണ് ഈ രണ്ട് വാക്കുകൾ തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാം ഈ മ്യൂട്ടന്റ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ദ ഓർഗാനിസം വിച്ച് ഹാസ് അണ്ടർഗോൺ എ മ്യൂട്ടേഷൻ An organism showing an altered phenotype. An organism which is showing an altered phenotype as a result of mutation. Mutation vidheyamayi avade phenotype-il oru change observe cheyyappedavunna aa organisathayanu nam parayunnathu mutant ennu. Appol mutation vanna organism aanu mutant. Ennal endanu mutagen ennu paranjal uddeshikkunnathu? Mutagen ennu paranjal a physical or a chemical factor that causes mutation. Mutation karanamaguna physical chemical agents adengil factors adineyanu nam mutagens ennu parayunnathu. ഇവിടെ ഫിസിക്കൽ മ്യൂട്ടാജൻസ് ഉണ്ട് അതുപോലെ തന്നെ കെമിക്കൽ മ്യൂട്ടാജൻസ് ഉണ്ട് ഫിസിക്കൽ മ്യൂട്ടാജൻസിന് എക്സാമ്പിളാണ് എക്സ്റേസ് അതുപോലെ തന്നെ യു വി റേസ് ഇതെല്ലാം തന്നെ ഫിസിക്കൽ മ്യൂട്ടാജൻസിന് എക്സാമ്പിളാണ് ഇനി കെമിക്കൽ മ്യൂട്ടാജൻസ് ഉണ്ട് പല കെമിക്കൽസും മ്യൂട്ടേഷൻസിന് കാരണമാകുന്നുണ്ട് കെമിക്കൽ മ്യൂട്ടാജൻസിന് എക്സാമ്പിളാണ് മസ്റ്റാർഡ് ഗ്യാസ് അതുപോലെ തന്നെ നൈട്രസ് ആസിഡ് കോൾച്ചിസൈൻ എക്സെട്ര സോ ഹിയർ മ്യൂട്ടാജൻസ് ആർ Those physical and chemical factors which cause mutation. Is it clear? Now, mutations in the types ilekana nam ini aduthathayi kadakkan povunnathu. What are the different types of mutations? Mutations can be classified into two categories. Chromosomal mutations and gene mutations. അപ്പോൾ രണ്ട് തരത്തിലെ മ്യൂട്ടേഷൻസ് ഉണ്ട് ക്രോമോസോമൽ മ്യൂട്ടേഷൻസ് ആൻഡ് ജീൻ മ്യൂട്ടേഷൻസ് എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ക്രോമോസോമൽ മ്യൂട്ടേഷൻസ് ആണെങ്കിൽ അത് ക്രോമോസോംസിൽ വരുന്ന മ്യൂട്ടേഷൻ ആണ് അതായത് ക്രോമോസോംസിൻ്റെ സ്ട്രക്ചറിൽ വരുന്ന ചേഞ്ചസോ അല്ലെങ്കിൽ ക്രോമോസോംസിൻ്റെ നമ്പറിൽ വരുന്ന ചേഞ്ചസോ ആണ് ക്രോമോസോമൽ മ്യൂട്ടേഷൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഐ റിപ്പീറ്റ് ചേഞ്ചസ് ഇൻ ദ ക്രോമോസോം സ്ട്രക്ചർ ആൻഡ് നമ്പർ ക്രോമോസോം സ്ട്രക്ചറിലുള്ള ചേഞ്ചസ് ആണെങ്കിൽ അതിനെ പൊതുവായി ക്രോമോസോമൽ അബറേഷൻസ് എന്നാണ് പറയുക So what is a chromosomal aberration? Chromosomal aberrations എന്ന് പറഞ്ഞാൽ changes in the chromosomal structure or mutations that is resulted by changes in the chromosomal structure.
ഇനി ക്രോമോസോം നമ്പറിൽ ചേഞ്ച് വരികയാണെങ്കിൽ ക്രോമോസോംസിൻ്റെ നമ്പർ അല്ലെങ്കിൽ ന്യൂമറിക്കൽ ചേഞ്ചസ് വരികയാണെങ്കിൽ അതിനെയാണ് നാം പ്ലോയിഡി ചേഞ്ചസ് എന്ന് പറയുന്നത്. അപ്പോൾ പ്ലോയിഡി ചേഞ്ചസ് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കുക. എന്താണ് പ്ലോയിഡി ചേഞ്ചസ്? ന്യൂമറിക്കൽ ചേഞ്ചസ് ഇൻ ദ ക്രോമോസോം. അപ്പോൾ ക്രോമോസോമൽ മ്യൂട്ടേഷൻസിനെ രണ്ടായി നമുക്ക് ഡിവൈഡ് ചെയ്യാം. ക്രോമോസോമൽ അബറേഷൻസ് ആൻഡ് പ്ലോയിഡി ചേഞ്ചസ്. റൈറ്റ്. ഇനി അടുത്തതായി എന്താണ് ജീൻ മ്യൂട്ടേഷൻസ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ജീൻസിന് വരുന്ന ചേഞ്ചസ് ആണ് ജീൻ മ്യൂട്ടേഷൻസ് ആയി നാം കണക്കാക്കുന്നത്. അതായത് ഡി എൻ എയിലുള്ള ജീൻസ്, ഈ ജീൻസിന് വരുന്ന ഓൾട്രേഷൻ അല്ലെങ്കിൽ ചേഞ്ചസ്, അതാണ് ജീൻ മ്യൂട്ടേഷൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പലപ്പോഴും ഇത്തരത്തിലുള്ള ജീൻ ചേഞ്ചസ് അല്ലെങ്കിൽ ജീൻ മ്യൂട്ടേഷൻസ് അടുത്തടുത്തുള്ള ജനറേഷൻസിലേക്ക് പാസ് ഓൺ ചെയ്യുന്നു അല്ലെങ്കിൽ ഇൻഹെരിറ്റ് ചെയ്യപ്പെടുന്നു. അതും മെൻഡേലിയൻ പ്രിൻസിപ്പിൾസ് ഒബേ ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ജീൻ മ്യൂട്ടേഷൻസ് ഇൻഹെരിറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ മെൻഡേലിയൻ ലോസ് അഥവാ പ്രിൻസിപ്പിൾസ് ഒബേ ചെയ്യുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള ഡിസോർഡേഴ്സിനെ മെൻഡേലിയൻ ഡിസോർഡേഴ്സ് എന്നും വിളിക്കാറുണ്ട്. അപ്പോൾ മെൻഡേലിയൻ ഡിസോർഡേഴ്സ് എന്ന് പറഞ്ഞാൽ അതിന് കാരണം ജീൻ മ്യൂട്ടേഷൻസ് ആണ്. ജീൻ മ്യൂട്ടേഷൻസ് ആർ റെസ്പോൺസിബിൾ ഫോർ മെൻഡേലിയൻ ഡിസോർഡേഴ്സ്. ജനറ്റിക് ഡിസോർഡേഴ്സിൽ വരുന്ന ഒരു ടൈപ്പാണ് മെൻഡേലിയൻ ഡിസോർഡേഴ്സ്. ഓക്കെ, സോ മനസ്സിലാക്കുക, മ്യൂട്ടേഷൻസ് രണ്ട് തരത്തിലുണ്ട്. ക്രോമോസോമൽ മ്യൂട്ടേഷൻസും ജീൻ മ്യൂട്ടേഷൻസും. അതുപോലെ തന്നെ ക്രോമോസോമൽ മ്യൂട്ടേഷൻസ് ആണെങ്കിൽ അതും വീണ്ടും രണ്ടായി നമുക്ക് ഡിവൈഡ് ചെയ്യാം. ക്രോമോസോമൽ അബറേഷൻസും അതുപോലെ തന്നെ പ്ലോയിഡി ചേഞ്ചസും. ഇത് വ്യക്തമായി നാം പഠിച്ചതിന് ശേഷം നമുക്കിനി അടുത്ത ടോപ്പിക്കിലേക്ക് നമുക്ക് കടക്കാം. അടുത്തതായി ക്രോമോസോമൽ അബറേഷൻസിനെ കുറിച്ച് കൂടുതലായി നമുക്കറിയാം. ക്രോമോസോമൽ അബറേഷൻസ് എന്ന് പറയുമ്പോൾ പ്രധാനമായും അത് ഡിലീഷൻ, ഡ്യൂപ്ലിക്കേഷൻ, ഇൻവെർഷൻ ആൻഡ് ട്രാൻസ്ലൊക്കേഷൻ, ഇത്തരത്തിൽ നാല് രീതിയിലുള്ള പ്രധാനപ്പെട്ട ക്രോമോസോമൽ അബറേഷൻസ് ആണ് നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെയാണ് ക്രോമോസോമൽ അബറേഷൻസ്? ക്രോമോസോമൽ അബറേഷൻസ് ആർ ക്രോമോസോം സ്ട്രക്ചറൽ ചേഞ്ചസ് ഇൻ ദ ക്രോമോസോം, ലൈക്ക് ഡിലീഷൻ, ഡ്യൂപ്ലിക്കേഷൻ, ഇൻവെർഷൻ ആൻഡ് ട്രാൻസ്ലൊക്കേഷൻ. ഓക്കെ, അപ്പോൾ ക്രോമോസോമൽ അബറേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നത്? സ്ട്രക്ചറൽ മ്യൂട്ടേഷൻസ് ആണ്. ക്രോമോസോമിൻ്റെ സ്ട്രക്ചറിൽ വരുന്ന മ്യൂട്ടേഷൻസ് ആണ് ക്രോമോസോമൽ അബറേഷൻസ്. അബ്നോർമൽ ചേഞ്ചസ് ദാറ്റ് ഓൾട്ടർ ദ സ്ട്രക്ചർ ഓഫ് ക്രോമോസോം. അബ്നോർമൽ ചേഞ്ചസ് that alter the structure of the chromosome, that is called a chromosomal aberration. അടുത്തതായി നമുക്ക് ploidyയെ കുറിച്ച് മനസ്സിലാക്കാം. എന്താണ് ploidy എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞു, ploidy എന്ന് പറഞ്ഞാൽ numerical changes in chromosome. Numerical changes in the chromosome or changes in the chromosome number will lead to ploidy. So, changes in the chromosome number will lead to ploidy. ഇനി ഈ ploidy തന്നെ രണ്ട് രീതിയിലുണ്ട്, euploidy and aneuploidy. എന്താണ് euploidy? എന്താണ് aneuploidy? നമുക്ക് കൂടുതലായി നമുക്ക് മനസ്സിലാക്കാം. euploidy എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് changes in the chromosome number in multiples of the haploid number or n set of chromosomes. ക്രോമസോംസ് പലപ്പോഴും ഹാപ്ലോയിഡിൻ്റെ സെറ്റുകളായിട്ടാണ് കണ്ടുവരുന്നത് അല്ലേ. അതായത് ഇപ്പോൾ ഹ്യൂമൻ ബീങ്സ് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ 2N കണ്ടീഷനാണ്, നമ്മൾ ഡിപ്ലോയിഡ് ഓർഗാനിസമാണ്. അപ്പോൾ ഇത്തരത്തിൽ രണ്ട് സെറ്റ് ഓഫ് ക്രോമസോംസ് ആണ് ഹ്യൂമൻ ബീങ്സിനുള്ളത്. പക്ഷേ ചില പ്ലാന്റ്സിൽ എന്ത് സംഭവിക്കുന്നു, അവിടെ ക്രോമോസോം നമ്പറിൻ്റെ ഒരു ചേഞ്ച് വരുന്നത് പലപ്പോഴും ഹാപ്ലോയിഡ് സെറ്റിൻ്റെ മൾട്ടിപ്പിൾസ് ആയിട്ടാണ്. ഇത്തരത്തിൽ ഹാപ്ലോയിഡ് സെറ്റ് ഓഫ് ക്രോമോസോംസിൻ്റെ മൾട്ടിപ്പിൾസ് ആയി, അതായത് 3N, 4N, 5N, ആ രീതിയിൽ ഹാപ്ലോയിഡ് സെറ്റിൻ്റെ മൾട്ടിപ്പിൾസ് ആയി ക്രോമോസോം നമ്പറിൽ ചേഞ്ച് വരുമ്പോൾ അതിനെയാണ് നാം പറയുക യൂപ്ലോയിഡി എന്ന് പറയാം. പലപ്പോഴും യൂപ്ലോയിഡി കണ്ടീഷൻസ് വരുന്നത് പ്ലാന്റ്സിലാണ്, ആനിമൽസിലല്ല. എന്നാൽ എനിപ്ലോയിഡി അങ്ങനെയല്ല. എനിപ്ലോയിഡി എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽ ക്രോമോസോംസിൻ്റെ അഡീഷനോ ഡിലീഷനോ ആണ് എനിപ്ലോയിഡിക്ക് കാരണം. ഞാൻ പറയുന്നു, ഇൻഡിവിജ്വൽ ക്രോമോസോംസിൻ്റെ അഡീഷനോ ഡിലീഷനോ ആണ് എനിപ്ലോയിഡിക്ക് കാരണമാകുന്നത്. അപ്പോൾ എനിപ്ലോയിഡി എന്ന് പറഞ്ഞാൽ എന്താണ്? എനിപ്ലോയിഡി ചേഞ്ചസ് ഇൻ ദ ക്രോമോസോം നമ്പർ ആസ് എ റിസൾട്ട് ഓഫ് അഡീഷൻ ഓർ ഡിലീഷൻ ഓഫ് ഇൻഡിവിജ്വൽ ക്രോമോസോംസ്.
Okay, so changes in the chromosome number as a result of addition or loss of individual chromosomes, that is called aneuploidy. ഇനി എന്യൂപ്ലോയിഡിക്ക് എക്സാമ്പിൾസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്ന ട്രൈസോമി, മോണോസോമി, നള്ളിസോമി, ഇതെല്ലാം തന്നെ ഈ എന്യൂപ്ലോയിഡിക്ക് എക്സാമ്പിൾസ് ആണ്. എന്താണ് ഈ ട്രൈസോമി സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്? ട്രൈസോമി എന്ന് പറഞ്ഞാൽ ഒരു ക്രോമോസോം അഡീഷണൽ ആയിട്ട് പൊസസ് ചെയ്യപ്പെടുകയാണ്. അതായത് സപ്പോസ് 2N+1 എന്ന കണ്ടീഷൻ ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഹ്യൂമൻ ബീങ്സിന് കറസ്പോണ്ടിങ് ആയി നാം പറയുകയാണെങ്കിൽ 2N ആണ് നോർമൽ കണ്ടീഷനിൽ വരുന്നത് അല്ലേ. എന്നാൽ 2N+1 ആണെങ്കിൽ അപ്പോൾ അഡീഷണൽ ആയിട്ട് ഒരു ക്രോമോസോം വന്നു ചേർന്നു. അപ്പോൾ ഒരു ക്രോമോസോമിൻ്റെ ഒരു സെറ്റ് ഒരു പെയറായി നിൽക്കുന്നതിന് പകരം അവിടെ മൂന്നാമത് ഒരു ക്രോമോസോമും കൂടെ വരികയാണ്. അപ്പോഴാണ് അതിനെ പറയുക ട്രൈസോമി കണ്ടീഷൻ എന്ന് പറയുക. 2N+1 ആണ് ട്രൈസോമി കണ്ടീഷൻ. ഇനി മറ്റൊരു കണ്ടീഷനുണ്ട്, 2N-1. 2N-1 ആകുമ്പോൾ അവിടെ ഒരു ക്രോമോസോം പെയർ കണ്ടീഷന് പകരം സിംഗിളായി അവിടെ നിൽക്കുകയാണ്. അതായത് ഒരു ക്രോമോസോമിൻ്റെ ലോസ് ആണ് അവിടെ സംഭവിക്കുന്നത്. നേരത്തെ ക്രോമോസോമിൻ്റെ അഡീഷൻ ആണെങ്കിൽ ഇപ്പോൾ ക്രോമോസോമിൻ്റെ ലോസ് ആണ് 2N-1 എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു പെയർ മാത്രം അവിടെ ഒരു ചേഞ്ച് വന്ന് അത് സിംഗിളായി അവിടെ നിൽക്കുന്നു. അപ്പോൾ അതാണ് 2N-1. അപ്പോഴാണ് അതിനെ പറയുക മോണോസോമി കണ്ടീഷൻ എന്ന് പറയുക. അപ്പോൾ മോണോസോമിയാണ് 2N-1. എന്നാൽ 2N-2 ആണെങ്കിലോ? അപ്പോൾ രണ്ട് ക്രോമോസോമും അവിടെ ഡിലീഷൻ ആണ്, രണ്ട് ക്രോമോസോമുകളുടെയും ആബ്സെൻസ് ആണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 2N-2 എന്ന് പറഞ്ഞാൽ അവിടെ നള്ളിസോമി സിറ്റുവേഷൻ ആണ് വരുന്നത്. നള്ളിസോമി എന്ന് പറഞ്ഞാൽ 2N-2, അതായത് ഒരു പെയർ ക്രോമോസോം ആബ്സെൻ്റ് ആകുന്ന ഒരു കണ്ടീഷനാണ് നള്ളിസോമി. അപ്പോൾ എന്യൂപ്ലോയിഡി തന്നെ മൂന്ന് തരത്തിലുണ്ട്, ട്രൈസോമി, മോണോസോമി, നള്ളിസോമി. അപ്പോൾ പ്ലോയിഡി എന്ന് പറഞ്ഞാൽ, ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, എന്താണ് പ്ലോയിഡി എന്ന് പറഞ്ഞാൽ? ക്രോമോസോംസിൻ്റെ നമ്പറിൽ വരുന്ന ചേഞ്ചസ് ആണ്, അത്തരത്തിലുള്ള മ്യൂട്ടേഷൻസ് ആണ് നാം പറയുന്നത് പ്ലോയിഡി. ന്യൂമറിക്കൽ ചേഞ്ചസ് ഇൻ ദ ക്രോമോസോം ഓർ ചേഞ്ചസ് ഇൻ ദ ക്രോമോസോം നമ്പർ ഈസ് കോൾഡ് പ്ലോയിഡി. അടുത്തതായി ജീൻ മ്യൂട്ടേഷൻസ് ഓർ പോയിൻറ്റ് മ്യൂട്ടേഷൻസിനെ കുറിച്ച് നമുക്ക് കൂടുതലായി മനസ്സിലാക്കാം. ജീൻ മ്യൂട്ടേഷൻസ് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, അതായത് മ്യൂട്ടേഷൻസ് ഒക്കറിങ് ഇൻ എ പർട്ടിക്കുലർ ജീൻ. ഒരു പർട്ടിക്കുലർ ജീനിൽ വരുന്ന മ്യൂട്ടേഷൻസിനെയാണ് നാം പറയുക ജീൻ മ്യൂട്ടേഷൻ അഥവാ പോയിൻറ്റ് മ്യൂട്ടേഷൻസ് എന്ന് പറയുന്നത്. ശ്രദ്ധിക്കുക, ഇവിടെ ക്രോമോസോംസിൻ്റെ സ്ട്രക്ചറിലോ നമ്പറിലോ ഒരു ചേഞ്ചും അവിടെ വരുന്നില്ല, ഇവിടെ ജീൻസിനാണ് അവിടെ ചേഞ്ച് വരുന്നത്. മ്യൂട്ടേഷൻസ് ഒക്കറിങ് ഇൻ എ പർട്ടിക്കുലർ ജീൻ ഈസ് കോൾഡ് പോയിൻറ്റ് മ്യൂട്ടേഷൻ, ദാറ്റ് ഈസ് കോൾഡ് പോയിൻറ്റ് മ്യൂട്ടേഷൻ. ഇനി രണ്ട് രീതിയിലുള്ള ജീൻ മ്യൂട്ടേഷൻസ് ഉണ്ട്, സബ്സ്റ്റിറ്റ്യൂഷൻ മ്യൂട്ടേഷൻ ആൻഡ് ഫ്രെയിം ഷിഫ്റ്റ് മ്യൂട്ടേഷൻ. സബ്സ്റ്റിറ്റ്യൂഷൻ മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശിക്കുന്നത് ഒരു നൈട്രജൻ ബേസ് അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെടുകയാണ്, ഒന്നിന് പകരം മറ്റൊന്ന് അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ട് അവിടെ വരികയാണെങ്കിൽ അതാണ് സബ്സ്റ്റിറ്റ്യൂഷൻ മ്യൂട്ടേഷൻ. മ്യൂട്ടേഷൻസ് ഇൻ എ സിംഗിൾ ബേസ് പെയർ ഓഫ് ഡി എൻ എ മോളിക്യൂൾ വിത്തിൻ എ ജീൻ ആസ് എ റിസൾട്ട് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ ഓഫ് വൺ ഓഫ് ദ നൈട്രജൻ ബേസ്. അപ്പോൾ ഒരു ബേസ് പെയറിൽ മാത്രം അവിടെ ഒരു ചേഞ്ച് വരുന്നു. അതിന് കാരണം ഒരു നൈട്രജൻ ബേസിലുള്ള ചേഞ്ച് ആണ്. ഒരു നൈട്രജൻ ബേസ് മാത്രം അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെടുകയാണ്, അല്ലെങ്കിൽ ഒന്നിന് പകരം മറ്റൊന്ന് വരികയാണ്, അതാണ് സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സബ്സ്റ്റിറ്റ്യൂഷൻ മ്യൂട്ടേഷൻ മറക്കരുത്. മ്യൂട്ടേഷൻസ് ഇൻ എ സിംഗിൾ ബേസ് പെയർ ഓഫ് ഡി എൻ എ മോളിക്യൂൾ വിതിൻ എ ജീൻ ആസ് എ റിസൾട്ട് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ ഓഫ് എ നൈട്രജൻ ബേസ്. ഇനി ഫ്രെയിം ഷിഫ്റ്റ് മ്യൂട്ടേഷൻസ് എന്ന് പറഞ്ഞാൽ വ്യത്യാസമുണ്ട്, സബ്സ്റ്റിറ്റ്യൂഷനിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ കണ്ടീഷൻ. അതായത് ഇവിടെ ഒന്നുകിൽ ഡിലീഷനോ അല്ലെങ്കിൽ അഡീഷനോ സംഭവിക്കുന്നു. ബേസ് പെയറുകളുടെ ഡിലീഷനോ അഡീഷനോ ഒന്നോ ഒന്നിൽ കൂടുതലോ ന്യൂക്ലിയോടൈഡ് ബേസ് പെയർസ് ഡി എൻ എയിലുള്ള, നിങ്ങൾക്കറിയാം ഡി എൻ എ ബേസ് പെയറുകളാൽ നിർമ്മിതമാണ്. ഈ ബേസ് പെയറുകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഡി എൻ എയിൽ ബേസ് പെയറുകൾ ഒന്നോ ഒന്നിൽ കൂടുതലോ ഡിലീറ്റ് ചെയ്യപ്പെടുകയോ അഡീഷൻ ചെയ്യപ്പെടുകയോ ചെയ്യുന്ന ആ ഒരു അവസ്ഥയാണ് ഫ്രെയിം ഷിഫ്റ്റ് മ്യൂട്ടേഷൻ എന്ന് അറിയപ്പെടുന്നത്. കൂടുതലായി ഡി എൻ എയുടെ സ്ട്രക്ചർ പഠിക്കുമ്പോഴാണ് നിങ്ങൾക്കിതിനെക്കുറിച്ച് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുക. ഇപ്പോൾ നിങ്ങൾ പഠിക്കേണ്ടത് രണ്ട് തരത്തിലുള്ള ജീൻ മ്യൂട്ടേഷൻസ് ഉണ്ട് എന്നാണ്. അതായത് ഏതെല്ലാമാണ് രണ്ട് തരത്തിലുള്ള ജീൻ മ്യൂട്ടേഷൻസ്? സബ്സ്റ്റിറ്റ്യൂഷൻ മ്യൂട്ടേഷൻ ആൻഡ് ഫ്രെയിം ഷിഫ്റ്റ് മ്യൂട്ടേഷൻ.
ജനറ്റിക് ഡിസോർഡേഴ്സിനെ പറ്റി നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജനറ്റിക് ഡിസോർഡേഴ്സ് രണ്ട് തരത്തിലുണ്ട്. മെൻഡേലിയൻ ഡിസോർഡേഴ്സ് അതുപോലെ തന്നെ ക്രോമോസോമൽ ഡിസോർഡേഴ്സ് എന്നിങ്ങനെ രണ്ടായി തരംതിരിക്കാം. എന്താണ് മെൻഡേലിയൻ ഡിസോർഡേഴ്സ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്? ഞാൻ അല്പം മുമ്പ് പറഞ്ഞു, അതായത് ഒരു സിംഗിൾ ജീനിലുള്ള മ്യൂട്ടേഷൻ അല്ലെങ്കിൽ ഓൾട്രേഷൻ, അതാണ് മെൻഡേലിയൻ ഡിസോർഡേഴ്സിന് കാരണം. മെൻഡേലിയൻ ഡിസോർഡേഴ്സിന് കാരണം ഒരു സിംഗിൾ ജീനിലുള്ള ചേഞ്ച് ആണ് അല്ലെങ്കിൽ മ്യൂട്ടേഷൻ ആണ്. സോ മെൻഡേലിയൻ ഡിസോർഡേഴ്സ് ആർ കോസ്ഡ് ബൈ ഓൾട്രേഷൻ ഓർ മ്യൂട്ടേഷൻ ഇൻ എ സിംഗിൾ ജീൻ. എന്തുകൊണ്ടാണ് ഇതിനെ മെൻഡേലിയൻ ഡിസോർഡേഴ്സ് എന്ന് വിളിക്കുന്നത്? കാരണം ഇത്തരത്തിലുള്ള ജീൻ മ്യൂട്ടേഷൻസ് മെൻഡേലിയൻ പ്രിൻസിപ്പിൾസ് ഒബേ ചെയ്യുന്നു. അങ്ങനെയാണ് അവ ഓരോ ജനറേഷൻ തോറും ഇൻഹെരിറ്റ് ചെയ്യപ്പെടുന്നത്. സോ വാട്ട് ഈസ് ക്രോമോസോമൽ ഡിസോർഡർ? ക്രോമോസോമൽ ഡിസോർഡേഴ്സ് ആർ കോസ്ഡ് ബൈ ആബ്സെൻസ് ഓർ എക്സസ് ഓർ അബ്നോർമൽ അറേഞ്ച്മെന്റ് ഓഫ് ക്രോമോസോംസ്. അപ്പോൾ അതാണ് ക്രോമോസോമൽ ഡിസോർഡർ. ക്രോമോസോമൽ ഡിസോർഡർ എന്ന് പറയുമ്പോൾ ഇവിടെ ക്രോമോസോംസിന്റെ ആബ്സെൻസോ അല്ലെങ്കിൽ ക്രോമോസോംസിന്റെ അഡീഷൻ അഥവാ എക്സസ്സോ അല്ലെങ്കിൽ ക്രോമോസോംസിന്റെ അബ്നോർമൽ അറേഞ്ച്മെന്റോ ആണ് ക്രോമോസോമൽ ഡിസോർഡേഴ്സിന് കാരണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാപ്റ്ററിൽ രണ്ട് രീതിയിലുള്ള ജനറ്റിക് ഡിസോർഡേഴ്സ് പഠിക്കാനായിട്ടുണ്ട്. ഒന്ന് മെൻഡേലിയൻ ഡിസോർഡേഴ്സ്, മറ്റൊന്ന് ക്രോമോസോമൽ ഡിസോർഡേഴ്സ്. രണ്ടും പൂർണ്ണമായി നമുക്ക് മനസ്സിലാക്കാം. അടുത്തതായി പെഡിഗ്രി അനാലിസിസ് എന്ന ടോപ്പിക്കിലേക്ക് നാം കടക്കുന്നു. എന്താണ് പെഡിഗ്രി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പെഡിഗ്രി എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലിയിൽ, ഒരു കുടുംബത്തിൽ എപ്രകാരമാണ് ഓരോ സ്വഭാവ സവിശേഷതകളും തലമുറകളോളം കൈമാറ്റം ചെയ്യപ്പെടുന്നത്, അതിൻ്റെ പഠനത്തെയാണ് നാം പെഡിഗ്രി എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം, പല സ്വഭാവ സവിശേഷതകളും നമ്മുടെ ഗ്രാൻഡ് പാരൻസിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പല ഡിസീസസ് നാം പരിഗണിച്ചാലും ഇത്തരത്തിൽ പല ഡിസീസ് കണ്ടീഷൻസും തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെടുന്നവയാണ്. ഇത്തരത്തിൽ ഉള്ള ജനറ്റിക് ഡിസോർഡേഴ്സ് എല്ലാം നമുക്ക് പെഡിഗ്രി എന്ന ആ പഠന വഴിയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. അപ്പോൾ പെഡിഗ്രി എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് ദ സ്റ്റഡി ഓഫ് ഫാമിലി ഹിസ്റ്ററി എബൌട്ട് ഇൻഹെറിറ്റൻസ് ഓഫ് എ പർട്ടിക്കുലർ ട്രേറ്റ്. ഒരു പർട്ടിക്കുലർ ട്രേറ്റ്, ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു സ്വഭാവ സവിശേഷത, അത് വേണമെങ്കിൽ ഒരു ഡിസോർഡർ ആകാം, എന്ത് തന്നെയായാലും ആ സ്വഭാവ സവിശേഷത ആ ഫാമിലി ഹിസ്റ്ററിയിൽ എപ്രകാരമാണ് കണ്ടുവരുന്നത് എന്നതിൻ്റെ പഠനത്തെയാണ് നാം പെഡിഗ്രി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ തരത്തിലുള്ള പഠനം നടത്തുമ്പോൾ നാം യഥാർത്ഥത്തിൽ ഒരു വിശകലനം നടത്തുകയാണ് ചെയ്യുന്നത്, ഒരു അനാലിസിസ് നടത്തുകയാണ് ചെയ്യുന്നത്. വി അനലൈസ് ദ ട്രേറ്റ്സ്. ഓരോ പർട്ടിക്കുലർ ട്രേറ്റും ഓരോ പ്രത്യേക സ്വഭാവ സവിശേഷതയും സെവറൽ ജനറേഷൻസ് ആ ഒരു ഫാമിലിയിൽ എപ്രകാരമാണ് കൈമാറ്റം ചെയ്യപ്പെട്ടത് എന്ന് നാം പരിശോധിക്കുന്നുണ്ട്. ഓരോ പർട്ടിക്കുലർ ട്രേറ്റും സെവറൽ ജനറേഷൻസ് ആ ഒരു ഫാമിലിയിൽ എപ്രകാരമാണ് കൈമാറ്റം ചെയ്യപ്പെട്ടത് എന്നത് അനലൈസ് ചെയ്യുന്നുണ്ട് നാം ഇത്തരത്തിൽ പെഡിഗ്രി പഠനങ്ങൾ നടത്തുമ്പോൾ. അതുകൊണ്ട് തന്നെ ഇതിനെ പെഡിഗ്രി അനാലിസിസ് എന്നാണ് പറയുക. അപ്പോൾ എന്താണ് പെഡിഗ്രി അനാലിസിസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പെഡിഗ്രി അനാലിസിസ് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് അനാലിസിസ് ഓഫ് ട്രേറ്റ്സ് ഇൻ സെവറൽ ജനറേഷൻസ് ഓഫ് എ ഫാമിലി. ദാറ്റ് ഈസ് കോൾഡ് എ പെഡിഗ്രി അനാലിസിസ്. ഇത്തരത്തിലുള്ള പെഡിഗ്രി അനാലിസിസ് നടത്തുമ്പോൾ പലപ്പോഴും പെഡിഗ്രി ചാർട്ടുകൾ നാം ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് പിന്നിൽ കാണുന്ന ഇത്തരത്തിലുള്ള ചാർട്ടുകളാണ് പലപ്പോഴും പെഡിഗ്രി അനാലിസിസിന് ഉപയോഗിക്കുന്നത്. ഇത്തരത്തിലുള്ള ചാർട്ടുകളിൽ ഒരുപാട് സിംബൽസ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ പെഡിഗ്രി അനാലിസിസിൽ എപ്പോഴും ഒരു പർട്ടിക്കുലർ ട്രേറ്റ് ആ ഒരു ഫാമിലിയിൽ നമ്മൾ റെപ്രസെൻ്റ് ചെയ്യുന്നു, സെവറൽ ജനറേഷൻസ് റെപ്രസെൻ്റ് ചെയ്യുന്നു ഇത്തരത്തിലുള്ള പെഡിഗ്രി ചാർട്ടുകളുടെ സഹായത്താൽ. പെഡിഗ്രി പഠനങ്ങൾ, പെഡിഗ്രി അനാലിസിസ് യഥാർത്ഥത്തിൽ ഒരു സ്ട്രോങ് ടൂളാണ്, ഒരു ശക്തമായ ഒരു ആയുധമാണ്. ഒരു പർട്ടിക്കുലർ ട്രേറ്റ് അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ അബ്നോർമൽ ഡിസീസ് എപ്രകാരമാണ് ഒരു ഫാമിലിയിൽ ഇൻഹെരിറ്റ് ചെയ്യപ്പെടുന്നത് എന്നതിൻ്റെ ഒരു ശക്തമായ തെളിവാണ് നമുക്ക് പെഡിഗ്രി സ്റ്റഡി വഴി അല്ലെങ്കിൽ പെഡിഗ്രി അനാലിസിസ് വഴി നമുക്ക് കിട്ടുന്നത്. ഇതിനുപയോഗിക്കുന്ന പെഡിഗ്രി ചാർട്ടുകൾ ആണ് നാം ആദ്യം പരിചയപ്പെടേണ്ടത്. എനിക്ക് പിന്നിൽ കാണുന്നത് അത്തരത്തിലുള്ള ഒരു പെഡിഗ്രി ചാർട്ടാണ്. ഈ പെഡിഗ്രി ചാർട്ടിൽ നിരവധി സിംബൽസ് ഉപയോഗിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ പെഡിഗ്രി ചാർട്ടിൽ ഉപയോഗിക്കുന്ന സിംബൽസ് ആണ് നാം ആദ്യം പരിചയപ്പെടാൻ പോകുന്നത്. സിംബൽസ് യൂസ്ഡ് ഇൻ പെഡിഗ്രി അനാലിസിസ്. ദാ നോക്കൂ, വ്യത്യസ്തമായ സിംബൽസ് നിങ്ങൾക്കിവിടെ കാണുവാൻ സാധിക്കും. ദാ ഇത്തരത്തിൽ ഒരു സ്ക്വയർ, അത് മെയിൽ ഇൻഡിവിജ്വലിനെയാണ്
പ്രതിനിധാനം ചെയ്യുന്നത് റെപ്രസെൻ്റ് ചെയ്യുന്നത് ഇത്തരത്തിലൊരു സർക്കിൾ ആണെങ്കിൽ ദാറ്റ് സർക്കിൾ ഇറ്റ് കറസ്പോണ്ട്സ് ടു എ ഫീമെയിൽ ഇൻഡിവിജ്വൽ പെഡിഗ്രി ചാർട്ടിൽ ഫീമെയിൽ ഇൻഡിവിജ്വൽസിനെ റെപ്രസെൻ്റ് ചെയ്യുന്നത് ഇത്തരത്തിലെ സർക്കിൾസ് വഴിയാണ് ഇനി ഇത്തരത്തിലുള്ള ഒരു ഷേപ്പാണെങ്കിൽ ഒരു ഡയമണ്ട് ഷേപ്പാണെങ്കിൽ ദാറ്റ് ഈസ് സെക്സ് അൺസ്പെസിഫൈഡ് ദെൻ ഷെയ്ഡഡ് ആയിട്ടാണ് ഇത്തരത്തിൽ ഇൻഡിവിജ്വൽസിനെ റെപ്രസെൻ്റ് ചെയ്യുന്നതെങ്കിൽ അതെല്ലാം അഫക്റ്റഡ് ഇൻഡിവിജ്വൽസ് ആയിരിക്കും അഫക്റ്റഡ് ഇൻഡിവിജ്വൽസ് ഷെയ്ഡ് ചെയ്താണ് റെപ്രസെൻ്റ് ചെയ്യുക ഇനി ഒരു മെയിൽ ഇൻഡിവിജ്വലും ഒരു ഫീമെയിൽ ഇൻഡിവിജ്വലും ഇത്തരത്തിൽ ലിങ്ക്ഡായി കാണിച്ചാൽ അത് മേറ്റിങ്ങിനെയാണ് സൂചിപ്പിക്കുന്നത് ഇനി രണ്ട് ലൈൻസ് ഉണ്ടെങ്കിലോ രണ്ട് തരത്തിലുള്ള ഒരു ലിങ്കിങ് അവിടെ വന്നു കഴിഞ്ഞാൽ അത് മീറ്റിംഗ് ബിറ്റ്വീൻ ക്ലോസ് റിലേറ്റീവ്സ് ഓർ കോൺസാങ്ക്വീനിയസ് മീറ്റിംഗ് അതാണ് ഇത്തരത്തിൽ ഉള്ള ഒരു സിമ്പൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇനി ഇവിടെ നോക്കൂ ഇവിടെ ഒരു മെയിൽ ഇൻഡിവിജ്വൽ ഒരു ഫീമെയിൽ ഇൻഡിവിജ്വൽ യു ക്യാൻ കൺസിഡർ ദിസ് ആസ് എ ഫാദർ ആൻഡ് ദിസ് ഇസ് മദർ ആൻഡ് ഫ്രം ദീസ് പാരൻസ് യു ക്യാൻ സീ ദ ചിൽഡ്രൻ ബിലോ സോ ഫസ്റ്റ് ചൈൽഡ് ഈസ് എ ഫീമെയിൽ ആൻഡ് സെക്കൻഡ് ചൈൽഡ് ഈസ് എ മെയിൽ അപ്പോൾ എപ്പോഴും ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്കാണ് സീക്വൻസിലാണ് പലപ്പോഴും പ്രോജനി റെപ്രസെൻ്റ് ചെയ്യുന്നത് ആ കാര്യം ഓർക്കുക സോ ഇൻ ദ ഓർഡർ ഓഫ് ദെയർ ബർത്ത് വി റെപ്രസെൻ്റ് ഫ്രം ലെഫ്റ്റ് ടു റൈറ്റ് അപ്പോൾ ഇത് പ്രോജനിയാണ് താഴെ റെപ്രസെൻ്റ് ചെയ്യപ്പെടുന്നത് അപ്പോൾ പാരൻസിന് രണ്ട് ചിൽഡ്രൻ ഇവിടെ റെപ്രസെൻ്റ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും ഇനി ഇവിടെ നോക്കൂ ഈ പാരൻസിന് ഒരു അഫക്റ്റഡ് ആയിട്ടുള്ള ഒരു മെയിൽ ചൈൽഡാണുള്ളത് സോ പാരൻസ് വിത്ത് മെയിൽ ചൈൽഡ് അഫക്റ്റഡ് വിത്ത് ഡിസീസ് അതാണ് ഈ ഡയഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്തരത്തിലുള്ളൊരു നമ്പറാണ് നാം അവിടെ റെപ്രസെൻ്റ് ചെയ്യുന്നതെങ്കിൽ അത് ഫൈവ് അൺഅഫക്റ്റഡ് ഓഫ് സ്പ്രിംഗ് ഫൈവ് അൺഅഫക്റ്റഡ് ഓഫ് സ്പ്രിങ്സ് അതാണ് ഇത്തരത്തിൽ നാം റെപ്രസെൻ്റ് ചെയ്യുന്നത് ഈസ് ഇറ്റ് ക്ലിയർ നമുക്ക് ഈ സിമ്പിൾസ് എല്ലാം ആദ്യം മനസ്സിലാക്കുക ഓരോ സ്വഭാവ സവിശേഷതകളും ഇൻഹെരിറ്റ് ചെയ്യപ്പെടുന്നത് രണ്ട് രീതിയിലാണ് സോ ട്രേറ്റ്സ് ആർ ഇൻഹെരിറ്റഡ് ബൈ ടു വേയ്സ് ഞാൻ നിങ്ങളോട് മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു അതായത് നമുക്ക് ഓട്ടോസോംസ് ഉണ്ട് അതുപോലെ തന്നെ സെക്സ് ക്രോമോസോംസ് ഉണ്ട് സപ്പോസ് ട്രേറ്റ്സ് എല്ലാം ഓട്ടോസോം ലിങ്ക്ഡ് ആണെങ്കിൽ അത്തരം ട്രേറ്റ്സിനെ നമ്മൾ പറയുന്നത് ഓട്ടോസോം ലിങ്ക്ഡ് ട്രേറ്റ്സ് എന്നാണ് ഓട്ടോസോം ലിങ്ക്ഡ് ട്രേറ്റ്സ് ഇനി സപ്പോസ് ട്രേറ്റ്സ് സെക്സ് ക്രോമോസോംസിലാണ് ആ ട്രേറ്റ്സ് ഇരിക്കുന്നതെങ്കിലോ ആ ട്രേറ്റ്സിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന ജീൻസ് ഇരിക്കുന്നത് സെക്സ് ക്രോമോസോംസിലാണെങ്കിൽ അപ്പോൾ നാം പറയും ആ ട്രേറ്റ്സ് എല്ലാം സെക്സ് ലിങ്ക്ഡ് ആയിട്ടുള്ള ട്രേറ്റ്സ് ആണെന്ന് അപ്പോൾ ഇത്തരത്തിൽ രണ്ട് രീതിയിലാണ് ഇൻഹെരിറ്റൻസ് വരുന്നത് ഓട്ടോസോം ലിങ്ക്ഡ് ട്രേറ്റ്സും സെക്സ് ലിങ്ക്ഡ് ട്രേറ്റ്സും അങ്ങനെ രണ്ട് രീതിയിലുള്ള ഇൻഹെരിറ്റൻസ് പാറ്റേൺ നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കും ഇനി അടുത്തതായി ഈ ഓട്ടോസോം ലിങ്ക്ഡ് ട്രേറ്റ്സിനെ തന്നെ വീണ്ടും ഡിവൈഡ് ചെയ്യാം ഡോമിനൻ്റ് ആൻഡ് റിസസീവ് എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ഡോമിനൻ്റ് ട്രേറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ പർട്ടിക്കുലർ ജീൻ ആ ഡിസീസ് കോസിങ് ജീൻ അല്ലെങ്കിൽ ആ ഒരു ട്രേറ്റിൻ്റെ ജീൻ റെപ്രസെൻ്റ് ചെയ്യപ്പെടുന്നത് ഡോമിനൻ്റ് കണ്ടീഷനിലാണ് അതായത് ഹോമോസൈഗസ് ഡോമിനൻ്റ് അല്ലെങ്കിൽ ഹെട്രോസൈഗസ് കണ്ടീഷൻ അപ്പോൾ എക്സ്പ്രസ് ചെയ്യുന്ന തരത്തിലാണ് ആ ജീൻ എന്നർത്ഥം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഓട്ടോസോം ലിങ്ക്ഡ് ട്രേറ്റ്സ് അതിൽ തന്നെ ഡോമിനൻറ്റും റിസസീവുമുണ്ട് അതുപോലെ തന്നെ സെക്സ് ലിങ്ക്ഡ് ട്രേറ്റ്സിനെയും നമുക്ക് ഇത്തരത്തിൽ ക്ലാസിഫൈ ചെയ്യാം ഡോമിനൻ്റ് പാറ്റേണിൽ ഇൻഹെരിറ്റ് ചെയ്യപ്പെടുന്നതും റിസസീവ് പാറ്റേണിൽ ഇൻഹെരിറ്റ് ചെയ്യപ്പെടുന്നതും നമുക്കിവിടെ ഓട്ടോസോമൽ ലിങ്ക്ഡ് ട്രേറ്റ്സിൽ രണ്ട് രീതികൾ നമുക്ക് കൂടുതൽ വിശദമായി നമുക്ക് മനസ്സിലാക്കാം അതായത് ഓട്ടോസോമൽ ഡോമിനൻ്റ് ഡിസോർഡർ അതുപോലെ തന്നെ ഓട്ടോസോമൽ റിസസീവ് ഡിസോർഡർ എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് നമുക്ക് മനസ്സിലാക്കാം ഒരു ഓട്ടോസോമൽ ഡോമിനൻ്റ് ഡിസോർഡർ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ആ ഡിസോർഡർ കോസ് ചെയ്യുന്ന ആ ജീൻ ഇരിക്കുന്നത് അത് പ്ലേസ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ക്യാപിറ്റൽ എ എന്ന് പറഞ്ഞ ആ ഡോമിനൻ്റ് അലേലിലാണ് ആ പർട്ടിക്കുലർ ജീൻ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് അപ്പോൾ അങ്ങനെ വരുമ്പോൾ ക്യാപിറ്റലേ ക്യാപിറ്റലേ കണ്ടീഷൻ ആണെങ്കിൽ ആ ഇൻഡിവിജ്വൽസ് എല്ലാം ഡിസീസ്ഡ് ഇൻഡിവിജ്വൽസ് ആയിരിക്കും ഇനി ഹെട്രോസൈക്കസ് ഇൻഡിവിജ്വൽസ് ആണെങ്കിലോ ഹെട്രോസൈക്കസ് ഇൻഡിവിജ്വൽസ് ആണെങ്കിൽ നിങ്ങൾക്കറിയാം ക്യാപിറ്റലേ ഡോമിനേറ്റ് ചെയ്യും അതായത് ഇവിടെ ഡിസീസ് കോസിങ് ജീൻ ഡോമിനേറ്റ് ചെയ്യും അപ്പോൾ നിശ്ചയമായും ക്യാപിറ്റലേ സ്മോൾ എ അഥവാ ഹെട്രോസൈക്കസ് കണ്ടീഷൻ ആണെങ്കിലും ആ അത്തരം ഇൻഡിവിജ്വൽസ് എല്ലാം ഡിസീസ്ഡ് ഇൻഡിവിജ്വൽസ് ആയിരിക്കും അല്ലെങ്കിൽ അഫക്റ്റഡ് ഇൻഡിവിജ്വൽസ് ആയിരിക്കും അതായത് ആ പർട്ടിക്കുലർ ജീനിൻ്റെ ഒരു റെപ്രസെൻറ്റേഷൻ വന്നാൽ പോലും അവിടെ ഡിസീസിൻ്റെ കണ്ടീഷൻ അവിടെ വരുന്നു എന്നർത്ഥം ഇനി
സ്മോളേ ഇൻഡിവിജ്വൽസ് ആണ് ഇവിടെ യഥാർത്ഥത്തിൽ നോർമൽ ഇൻഡിവിജ്വൽസ്. അതായത് ക്യാപിറ്റൽ എ എന്ന ആ ജീനിൻ്റെ ആബ്സെൻസ് വരുമ്പോൾ, അതായത് ഹോമോസൈഗസ് റെസസീവ് കണ്ടീഷനിലുമാണ് അത് ആബ്സെൻ്റ് ആകുന്നത്, അപ്പോൾ മാത്രമാണ് ഇൻഡിവിജ്വൽസ് നോർമൽ ഇൻഡിവിജ്വൽസ് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പോസിബിലിറ്റീസ് ആണ് അവിടെ ജീനോടൈപ്പിൽ നമുക്ക് പറയുവാനായിട്ട് സാധിക്കുക. എങ്ങനെയാണെങ്കിൽ ഓട്ടോസോമൽ ഡോമിനൻ്റ് ഡിസോർഡർ ആണെങ്കിൽ, അതായത് ഡോമിനൻ്റ് ജീനിലാണ് ഡിസോർഡറിൻ്റെ ആ പർട്ടിക്കുലർ ജീൻ ലൊക്കേറ്റ് ചെയ്തതെങ്കിൽ, അതായത് ക്യാപിറ്റൽ എയിലാണ് ആ ഡിസോർഡർ കോസ് ചെയ്യുന്ന ജീൻ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ, ഇനി സപ്പോസ് ആ ഡിസീസ് കോസിംഗ് ഫാക്ടർ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് സ്മോൾ എയിലാണെങ്കിൽ, അല്ലെങ്കിൽ റെസസീവ് കണ്ടീഷൻ ആണെങ്കിൽ എങ്ങനെയായിരിക്കും? അപ്പോൾ നിങ്ങൾക്കറിയാം, സ്മോളേ ഇൻഡിവിജ്വൽസ് വരുമ്പോൾ, അല്ലെങ്കിൽ ഹോമോസൈഗസ് റെസസീവ് ഇൻഡിവിജ്വൽസ് ആണ് ഡിസീസ്ഡ് ഇൻഡിവിജ്വൽസ് ആയി വരുന്നത്. അതായത് ആ ഡിസീസ് കോസിംഗ് ഫാക്ടർ ഇരിക്കുന്നത് സ്മോൾ എയിലാന്ന് പറഞ്ഞു. അപ്പോൾ സ്മോൾ എ എന്ന ആ റിസസീവ് ക്യാരക്ടർ എക്സ്പ്രസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്കറിയാം, ഹെട്രോസൈഗസ് ഇൻഡിവിജ്വൽസിൽ അത് എക്സ്പ്രസ് ചെയ്യില്ല. ഹോമോസൈഗസ് കണ്ടീഷൻ വരുമ്പോഴാണ് റിസസീവ് ആയിട്ടുള്ള ആ ഒരു റെപ്രസെൻറ്റേഷൻ്റെ ഹോമോസൈഗസ് റെപ്രസെൻറ്റേഷൻ വരുമ്പോഴാണ് ആ ക്യാരക്ടർ എക്സ്പ്രസ് ചെയ്യുക. അതായത് സ്മോളേ കണ്ടീഷൻ വരുമ്പോൾ ഇൻഡിവിജ്വൽസ് ഡിസീസ്ഡ് ആയിരിക്കും. ഇനി ക്യാപിറ്റലേ ആണെങ്കിൽ തീർച്ചയായും നോർമൽ ഇൻഡിവിജ്വൽസ് ആണ്, കാരണം സ്മോൾ എ അവിടെയില്ല. എന്നാൽ ക്യാപിറ്റലേ സ്മോൾ എ എന്ന ഇൻഡിവിജ്വൽ നാം പരിഗണിച്ചാൽ, അതായത് ഹെട്രോസൈഗസ് ഇൻഡിവിജ്വൽസിനെ നാം പരിഗണിച്ചാൽ, അത്തരം ഇൻഡിവിജ്വൽസ് എല്ലാം നോർമൽ ഇൻഡിവിജ്വൽസ് ആയിരിക്കും. അതേസമയം അവർ കാരിയേഴ്സ് ആയിരിക്കും. അതായത് സ്മോൾ എ എന്ന ജീൻ അവർക്കുണ്ട്, അപ്പോൾ സ്മോൾ എ എന്ന ആ ഡിസീസ് കോസിംഗ് ഫാക്ടർ അവർക്കുള്ളത് കൊണ്ട് അവർ കാരിയേഴ്സ് ആയിട്ടും വർത്തിക്കുന്നു. അപ്പോൾ ഓട്ടോസോമൽ റിസസീവ് ഡിസോർഡേഴ്സിൽ ഹെട്രോസൈഗസ് ഇൻഡിവിജ്വൽസ് എല്ലാം കാരിയേഴ്സ് ആയിരിക്കും. ഹോമോസൈഗസ് ഡോമിനൻ്റ് ഇൻഡിവിജ്വൽസ് ആർ നോർമൽ, ഹോമോസൈഗസ് റിസസീവ് ഇൻഡിവിജ്വൽസ് ആർ അബ്നോർമൽ ഓർ ഡിസീസ്ഡ്, വെറാസ് ഹെട്രോസൈഗസ് ഇൻഡിവിജ്വൽസ് ആർ നോർമൽ, അറ്റ് ദ സെയിം ടൈം ദേ ആർ കാരിയേഴ്സ് ഓഫ് ദ ഡിസീസ്. സോ this is the way in which we can distinguish between autosomal dominant disorder and autosomal recessive disorder. Autosomal dominant disorder neem autosomal recessive disorder neem ipragaram namaku vyaktamayi verdirichariyan sadhikkum. അടുത്തതായി നമുക്ക് രണ്ട് എക്സാമ്പിൾസിലേക്ക് കടക്കാം. ഓട്ടോസോമൽ ഡോമിനൻ്റ് ട്രെയ്റ്റിന് ഒരു എക്സാമ്പിളാണ് മയോടോണിക് ഡിസ്ട്രോഫി എന്ന ഡിസീസ് കണ്ടീഷൻ. മയോടോണിക് ഡിസ്ട്രോഫി എന്ന് പറഞ്ഞാൽ ദാറ്റ് ഈസ് എ ഡിസീസ് കണ്ടീഷൻ വിച്ച് ഈസ് ഇൻഹെറിറ്റഡ് ഇൻ ദ പാറ്റേൺ ഓഫ് ഓട്ടോസോമൽ ഡോമിനൻ്റ് ട്രെയ്റ്റ്. ഓട്ടോസോമൽ ഡോമിനൻ്റ് ട്രെയ്റ്റ് ആയിട്ടാണ് അത് ഇൻഹെറിറ്റ് ചെയ്യപ്പെടുന്നത്. അതിൻ്റെ പെഡിഗ്രി ചാർട്ടാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇനി ഓട്ടോസോമൽ റെസസീവ് ട്രെയ്റ്റ് എന്ന രീതിയിൽ ഓട്ടോസോമൽ റെസസീവ് ആയിട്ട് ഇൻഹെറിറ്റ് ചെയ്യപ്പെടുന്ന മറ്റൊരു ഡിസീസാണ് സിക്കിൾ സെൽ അനീമിയ. സിക്കിൾ സെൽ അനീമിയ ഈസ് ഇൻഹെറിറ്റഡ് ബൈ വിച്ച് പാറ്റേൺ? ഇറ്റ് ഈസ് ഇൻഹെറിറ്റഡ് ആസ് ആൻ ഓട്ടോസോമൽ റെസസീവ് ട്രെയ്റ്റ്. ഇത് കൂടുതലായി നമുക്ക് മനസ്സിലാക്കാം. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞ ആ ഒരു ചാർട്ടിലെ ആ ഒരു ഐഡിയ പ്രകാരം നമുക്ക് ഈ പെഡിഗ്രിയിൽ നമുക്ക് ആ സിമ്പിൾസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അതായത് ഓട്ടോസോമൽ ഡോമിനൻ്റ് ആണെങ്കിൽ എപ്രകാരമായിരിക്കുമെന്നും ഓട്ടോസോമൽ റെസസീവ് ആണെങ്കിൽ എപ്രകാരമായിരിക്കുമെന്നും കഴിഞ്ഞ ആ ഒരു ടേബിളിൽ നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. അത് നമുക്ക് ആ സിമ്പിൾസ് നമുക്കിവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഓട്ടോസോമൽ ഡോമിനൻ്റ് ട്രെയ്റ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ ഡിസീസ്ഡ് അല്ലാത്ത, അതായത് നോർമൽ ആയിട്ടുള്ള ഇൻഡിവിജ്വൽസ് എല്ലാം തന്നെ സ്മോൾ എ ആയിരിക്കും. ശരിയല്ലേ? ഇവിടെ ഡിസീസ്ഡ് അല്ലാത്ത, അതായത് നോർമൽ ആയിട്ടുള്ള ഇൻഡിവിജ്വൽസ് എല്ലാം സ്മോൾ എ ആയിരിക്കും. അതായത് ഡിസീസ്ഡ് ഇൻഡിവിജ്വൽസ് ദേ വിൽ ബി ഏതർ ക്യാപിറ്റൽ എ ഓർ ക്യാപിറ്റൽ എ സ്മോൾ എ. ഈസ് ഇറ്റ് ക്ലിയർ? ഇനി അതുപോലെ തന്നെ ഓട്ടോസോമൽ റെസസീവ് ട്രെയ്റ്റ് ആണെങ്കിൽ എങ്ങനെയാണ്? ഓട്ടോസോമൽ റെസസീവ് ട്രെയ്റ്റ് ആണ് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഡിസീസ്ഡ് ഇൻഡിവിജ്വൽസ് എല്ലാം തന്നെ സ്മോൾ എ ആയിരിക്കും. ഡിസീസ്ഡ് ഇൻഡിവിജ്വൽസ് എല്ലാം സ്മോൾ എ ആയിരിക്കും. എങ്ങനെയാണെങ്കിൽ ഓട്ടോസോമൽ റെസസീവ് ട്രെയ്റ്റ് ആണെങ്കിൽ. നമുക്ക് അടുത്ത സ്ലൈഡിലേക്ക് ഒന്ന് കടക്കാം. നോക്കൂ,
അടുത്ത സ്ലൈഡിലേക്ക് നാം പ്രവേശിക്കുന്നു. അടുത്ത സ്ലൈഡിൽ ഞാൻ ഇപ്രകാരം ആ സിംബൽസ് ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും ഇവിടെ ഓട്ടോസോമൽ ഡോമിനൻ്റ് എന്ന ഡിസീസിൽ, അതായത് മയോടോണിക് ഡിസ്ട്രോഫിയിൽ, നോർമൽ ഇൻഡിവിജ്വൽസിനെല്ലാം ഞാൻ എങ്ങനെയാണ് ലേബൽ ചെയ്തിരിക്കുന്നത്, അതിൻ്റെ എല്ലാം ജീനോ ടൈപ്പുകൾ നമുക്ക് എഴുതാം. സ്മോളേ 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 സ്മോളേ, അങ്ങനെ എല്ലാ നോർമൽ ഇൻഡിവിജ്വൽസിനെയും സ്മോളേ സ്മോളേ കൊണ്ട് ഞാൻ ലേബിൾ ചെയ്ത് കഴിഞ്ഞു. അവരുടെ എല്ലാം ജീനോ ടൈപ്പുകൾ സ്മോളേ സ്മോളെയാണ്. എന്നാൽ ഡിസീസ്ഡ് ഇൻഡിവിജ്വൽസ് എല്ലാം അവ ഒന്നുകിൽ ക്യാപിറ്റലെ ക്യാപിറ്റലെ അല്ലെങ്കിൽ ക്യാപിറ്റലെ സ്മോളെയാണ്. പക്ഷേ ഇവിടെ ഹോമോസൈഗസ് ഡോമിനൻ്റ് ആയിട്ടുള്ള കണ്ടീഷൻ നമുക്ക് എഴുതാൻ സാധിക്കില്ല, കാരണം ഈ സ്മോളേ സ്മോളേ ആയിട്ടുള്ള ഇൻഡിവിജ്വൽസ് അവിടെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടണം. അത്തരത്തിൽ കോമ്പിനേഷൻസ് വെച്ച് നമുക്കവിടെ ലേബിൾ ചെയ്ത് നമുക്കവിടെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും അവരുടെ ജീനോ ടൈപ്പുകൾ. നോക്കൂ, അടുത്തതായി ഈ ചാർട്ടിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ തിരിക്കുന്നു. ഇത് ഓട്ടോസോമൽ റിസസീവ് ട്രെയ്റ്റ് ആയ സിക്കിൾ സെൽ അനീമിയയുടേതാണ്. സിക്കിൾ സെൽ അനീമിയയിൽ ഓട്ടോസോമൽ റിസസീവ് ആയിട്ടുള്ള ഇൻഹെറിറ്റൻസ് എന്ന് പറയുമ്പോൾ അവിടെ ഡിസീസ്ഡ് ഇൻഡിവിജ്വൽസ് എല്ലാം സ്മോളേ സ്മോളെയാണ്. ഡിസീസ്ഡ് ഇൻഡിവിജ്വൽസ് എല്ലാം സ്മോളേ സ്മോളേ എന്ന് നാം ലേബൽ ചെയ്യുന്നു. അനന്തരം നമുക്ക് മറ്റ് ഇൻഡിവിജ്വൽസിനെ നമുക്കവിടെ പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിക്കും. ഇത് സ്മോളേ സ്മോളെയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഈ പാരൻസ് എങ്ങനെയായിരിക്കും? പാരൻസ് ക്യാപിറ്റൽ എ സ്മോളേ ആൻഡ് ക്യാപിറ്റൽ എ സ്മോളേ, അങ്ങനെയായിരിക്കും. കാരണം ഒരു സ്മോളേ ഈ പാരൻറ്റിൽ നിന്നും മറ്റൊരു സ്മോളേ ഈ പാരൻറ്റിൽ നിന്നും വന്നാൽ മാത്രമാണ് ഇങ്ങനൊരു ഡിസീസ്ഡ് ഇൻഡിവിജ്വൽ അവിടെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുകയുള്ളൂ. അപ്പോൾ അത്തരത്തിൽ എല്ലാ പാരൻസിനെയും എല്ലാ പ്രോജനിയെയും നമുക്ക് ഇത്തരത്തിൽ ലേബൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. അതായത് ഓട്ടോസോമൽ ഡോമിനൻ്റ് ട്രെയ്റ്റ് എന്ന് പറഞ്ഞാൽ, ഓട്ടോസോമൽ ഡോമിനൻ്റ് ട്രെയ്റ്റ് എന്ന് പറഞ്ഞാൽ അവിടെ ഡോമിനൻ്റ് ജീനാണ് അവിടെ ഡിസീസ് കോസ് ചെയ്യപ്പെടുന്നത്. ഡോമിനൻ്റ് ജീനിൻ്റെ ഒരു സിംഗിൾ റെപ്രസെൻറ്റേഷൻ പോലും അവിടെ ഡിസീസിന് കണ്ടീഷനായി വരുന്നു. അതായത് ക്യാപിറ്റലെ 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 സ്മോളെ, ഇത് രണ്ടും ഡിസീസ്ഡ് ഇൻഡിവിജ്വൽസ് ആണ്. എന്നാൽ സ്മോളേ സ്മോളേ ഇൻഡിവിജ്വൽസ് ആണ് അവിടെ നോർമൽ ഇൻഡിവിജ്വൽസ്. അത് ഓട്ടോസോമൽ ഡോമിനൻ്റ് ട്രെയ്റ്റിനാണെങ്കിൽ, ഇനി ഓട്ടോസോമൽ റെസസീവ് ട്രെയ്റ്റിന് എങ്ങനെയാണ്? ഓട്ടോസോമൽ റെസസീവ് ട്രെയ്റ്റിനെ സംബന്ധിച്ച് അവിടെ റെസസീവ് ഇൻഡിവിജ്വൽസ്, അതായത് ഹോമോസൈഗസ് റെസസീവ് ഇൻഡിവിജ്വൽസ്, ദേ ആർ ഡിസീസ്ഡ്. വെറാസ് ക്യാപിറ്റലെ ക്യാപിറ്റലെ ഓർ ഹോമോസൈഗസ് ഡോമിനൻ്റ് ഇൻഡിവിജ്വൽസ് ആർ നോർമൽ, ഹിട്രോസൈഗസ് ഇൻഡിവിജ്വൽസ് ആർ ഓൾസോ നോർമൽ, ബട്ട് അറ്റ് ദ സെയിം ടൈം ഹിട്രോസൈഗസ് ഇൻഡിവിജ്വൽസ് ആർ കാരിയേഴ്സ് ഓഫ് ദ ഡിസീസ്. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് ഈ രണ്ട് തരത്തിലുള്ള ഇൻഹെറിറ്റൻസ് പാറ്റേണിനെ കുറിച്ചും നിങ്ങളോട് പറയാനായിട്ടുള്ളത്. അടുത്തതായി മെൻഡേലിയൻ ഡിസോർഡേഴ്സ് ആൻഡ് ക്രോമോസോമൽ ഡിസോർഡേഴ്സ്, ഇതിൻ്റെ ഡിഫറെൻറ്റ് എക്സാമ്പിൾസിലേക്ക് നാം കടക്കുന്നു. മെൻഡേലിയൻ ഡിസോർഡേഴ്സ് ആൻഡ് എക്സാമ്പിൾസ് ആണ് ഹീമോഫീലിയ, സിസ്റ്റിക് ഫൈബ്രോസിസ്, സിക്കിൾ സെൽ അനീമിയ, കളർ ബ്ലൈൻഡ്നെസ്, ഫീനൈൽ ക്യൂട്ടിനൂറിയ, തലാസേമിയ, മയോടോണിക് ഡിസ്ട്രോഫി. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കൺസെപ്റ്റ് നിങ്ങൾക്കിവിടെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ, ഹീമോഫീലിയ അതൊരു സെക്സ് ലിങ്ക്ഡ് ആയിട്ടുള്ള ഒരു ഇൻഹെറിറ്റൻസ് ആണ് എക്സിബിറ്റ് ചെയ്യുന്നത്. ഇത് സെക്സ് ലിങ്ക്ഡ് ആണ്, എക്സ് ക്രോമോസോം ലിങ്ക്ഡ് ആണ് അല്ലെങ്കിൽ സെക്സ് ലിങ്ക്ഡ് ആണ് ഹീമോഫീലിയ. സിസ്റ്റിക് ഫൈബ്രോസിസ് ഇറ്റ് ഈസ് ഓട്ടോസോമൽ റിസസീവ്. സിക്കിൾ സെൽ അനീമിയ ഈസ് ഓട്ടോസോമൽ റിസസീവ്. കളർ ബ്ലൈൻഡ്നെസ് ഈസ് സെക്സ് ലിങ്ക്ഡ്. കളർ ബ്ലൈൻഡ്നെസ് ഈസ് സെക്സ് ലിങ്ക്ഡ്. ഫീനൽ ക്യൂട്ടിനോറിയ ഈസ് ഓട്ടോസോമൽ റിസസീവ്. തലാസെമിയ ഈസ് ഓട്ടോസോമൽ റിസസീവ്. മയോടോണിക് ഡിസ്ട്രോഫി ഈസ് ഓട്ടോസോമൽ ഡോമിനൻ്റ്. ദെൻ ക്രോമോസോമൽ ഡിസോർഡേഴ്സ് നിങ്ങൾക്ക് പഠിക്കാനായിട്ടുണ്ട്. പ്രധാനപ്പെട്ട ക്രോമോസോമൽ ഡിസോർഡേഴ്സ് നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളത് ഡൗൺ സിൻഡ്രോം, ടേണർ സിൻഡ്രോം ആൻഡ് ക്ലൈനിഫിൽട്ടർ സിൻഡ്രോം. സോ ഇത്തരത്തിൽ ഡിഫറെൻ്റ് എക്സാമ്പിൾസ് നിങ്ങൾക്ക് പഠിക്കാനായിട്ടുണ്ട്. ഈ രണ്ട് സെറ്റും നല്ല രീതിയിൽ നിങ്ങൾ പഠിച്ചു വെക്കുക. പലപ്പോഴും സെലക്ട് ദ ഓൾഡ് വൺ എന്ന രീതിയിൽ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പോൾ ഓരോ ഡിസീസും, അത് മെൻഡേലിയൻ ഡിസോർഡർ ആണോ ക്രോമോസോമൽ ഡിസോർഡർ ആണോ, അതേസമയം ഓരോ ഡിസീസും അത് ഓട്ടോസോമൽ ഡോമിനൻ്റ് ആണോ ഓട്ടോസോമൽ റെസസീവ് ആണോ അതോ സെക്സ് ലിങ്ക്ഡ് ആണോ അതിൻ്റെ ഇൻഹെറിറ്റൻസ് എന്ന് വ്യക്തമായി പഠിച്ചു വെക്കുക. ഇനി ഹീമോഫീലിയയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഹീമോഫീലിയ ഇറ്റ് ഈസ് എ സെക്സ് ലിങ്ക്ഡ് റെസസീവ് ഡിസീസ്. സെക്സ് ലിങ്ക്ഡ് ആയിട്ടുള്ള സെക്സ് ക്രോമോസോമിലാണ് അതിൻ്റെ ജീൻ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഹീമോഫീലിക് ജീൻ ഇറ്റ് ഈസ് ലൊക്കേറ്റഡ് ഓൺ എക്സ് ക്രോമോസോം. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ഇൻഹെറിറ്റൻസ് പറയുന്നത് എങ്ങനെ? സെക്സ് ലിങ്ക്ഡ് എന്ന്. സോ സെക്സ് ലിങ്ക്ഡ് ആയിട്ടുള്ള റിസസീവ് ഡിസീസാണ്, അതായത് റിസസീവ് കണ്ടീഷൻ വരുമ്പോഴാണ് ഹീമോഫീലിയ അവിടെ എക്സ്പ്രസ് ചെയ്യപ്പെടുന്നത്.
So here the transmission, എങ്ങനെയാണ് ഇത് ഇൻഹെറിറ്റ് ചെയ്യപ്പെടുന്നത്? ഒരു ഹീമോഫീലിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ എങ്ങനെയാണ് ഫോം ചെയ്യുന്നത്? അതാണ് ഇവിടെ പറയുന്നത്. ട്രാൻസ്മിഷൻ ഈസ് ഫ്രം ആൻ അൺഅഫക്റ്റഡ് കാരിയർ ഫീമെയിൽ. ട്രാൻസ്മിഷൻ ഈസ് ഫ്രം ആൻ അൺഅഫക്റ്റഡ് കാരിയർ ഫീമെയിൽ ടു സം ഓഫ് ദ മെയിൽ പ്രോജനി. So from an unaffected carrier female to some of the male progeny, this disease is inherited. Adayathu unaffected aayittulla oru carrier aayittulla oru female il ninnu, oru female parent il ninnu avarude edengil oru male progeny kaanu ee disease inherit cheyapadunnathu. Ee ഹിമോഫിലിയ എന്ന ഡിസീസ് യഥാർത്ഥത്തിൽ അതിന് കാരണം ഒരു പ്രോട്ടീൻ്റെ അപര്യാപ്തതയാണ്. സോ എ സിംഗിൾ പ്രോട്ടീൻ ദാറ്റ് ഈസ് പാർട്ട് ഓഫ് ദ കാസ്കേഡ് ഓഫ് റിയാക്ഷൻസ് വിച്ച് ഈസ് ഇൻവോൾവ്ഡ് ഇൻ ക്ലോട്ടിംഗ് ഓഫ് ബ്ലഡ്. ബ്ലഡ് ക്ലോട്ടിങ്ങിന് നിദാനമായ ഒരുപാട് ക്ലോട്ടിംഗ് ഫാക്ടേഴ്സ് ഉണ്ട്. ഈ ക്ലോട്ടിംഗ് ഫാക്ടേഴ്സിൽ ഉൾപ്പെട്ട ഒരു പ്രോട്ടീൻ അവിടെ ഫോം ചെയ്യുന്നില്ല. അതുവഴി ബ്ലഡ് ക്ലോട്ടിംഗ് അഫക്റ്റഡ് ആകുന്നു. അതാണ് ബ്ലഡ് ക്ലോട്ടിങ്ങിനെ സാരമായി ബാധിക്കുന്ന ഒരു അസുഖമാണ് ഹീമോഫീലിയ. ഇവിടെ ആ അഫക്റ്റഡ് ഇൻഡിവിജ്വൽസിൽ ഒരു സിമ്പിൾ കട്ട് ഫോം ചെയ്താൽ അവിടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ബ്ലീഡിംഗ് ആയിരിക്കും. നോൺ സ്റ്റോപ്പ് ആയിട്ടുള്ള ഒരു ബ്ലീഡിംഗ് ആണ് അതുവഴി റിസൾട്ട് ആകുന്നത്. അപ്പോൾ അതാണ് ഹീമോഫീലിയ. അപ്പോൾ ഓർക്കുക, ഹീമോഫീലിയ ഈസ് എ സെക്സ് ലിങ്ക്ഡ് റെസസീവ് ഡിസീസ് ആൻഡ് ഹിയർ ദ ഡിസീസ് ഈസ് ട്രാൻസ്മിറ്റഡ് ഫ്രം അൺഅഫക്റ്റഡ് കാരിയർ ഫീമെയിൽ ടു വൺ ഓഫ് ദ മെയിൽ പ്രോജനി. അടുത്തതായി ഹീമോഫീലിക് കണ്ടീഷൻ അതിൻ്റെ പോസിബിലിറ്റീസിലേക്ക് നമുക്ക് കടക്കാം. എങ്ങനെയാണ് ഇൻഹെറിറ്റ് ചെയ്യപ്പെടുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി അതിൻ്റെ ജീനോ ടൈപ്പുകൾ കൂടുതലായി നമുക്ക് മനസ്സിലാക്കാം. നോക്കൂ, ഞാൻ ആദ്യമേ പറഞ്ഞു, എക്സ് ക്രോമോസോമിലാണ് ഹീമോഫീലിയയുടെ ജീൻ സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കൂ, ഒരു എക്സ് വൈ കണ്ടീഷനാണെന്ന് വിചാരിക്കുക. അതായത് ഹീമോഫീലിക് ജീൻ ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള മെയിൽ ഇൻഡിവിജ്വൽസ് എല്ലാം നോർമൽ ഇൻഡിവിജ്വൽസ് ആയിരിക്കും. ഇനി എക്സ് എച്ച് വൈ, അതായത് ഹീമോഫീലിക് ആയിട്ടുള്ള ഒരു എക്സ് ക്രോമോസോം ഉള്ള ഒരു മെയിൽ ഇൻഡിവിജ്വൽ ആണെങ്കിൽ അപ്പോൾ അത് ഹീമോഫീലിക് ആയിട്ടുള്ള മെയിൽ അല്ലെങ്കിൽ അഫക്റ്റഡ് മെയിൽ ഇൻഡിവിജ്വൽ. ഇസ് ഇറ്റ് ക്ലിയർ? കാരണം ഇവിടെ ഹീമോഫീലിക് ആയിട്ടുള്ള എക്സ് ക്രോമോസോം ആണ് ഉള്ളത്. ഇനി അടുത്തത് ഒരു നോർമൽ ഫീമെയിൽ, അനദർ പോസിബിലിറ്റി ഈസ് എക്സ് എക്സ്. എക്സ് എക്സ് ആകുമ്പോൾ അവിടെ ഹീമോഫീലിക് ജീൻ ഇല്ല, അതായത് നോർമൽ ഫീമെയിൽ ആണ്. ഇനി ഒരു ഹീമോഫീലിക് ജീനുള്ള ഒരു എക്സ് ക്രോമോസോം ഉണ്ട് എന്ന് കരുതുക ഒരു ഫീമെയിലിന്. മറ്റേ എക്സ് ക്രോമോസോം അത് നോർമൽ എക്സ് ക്രോമോസോം. അങ്ങനെയാണെങ്കിൽ അത്തരം ഇൻഡിവിജ്വൽസ് എല്ലാം നോർമൽ ഇൻഡിവിജ്വൽ ആണ്. അതേസമയം അവർ കാരിയേഴ്സ് ആണ്. അവർ ആ പർട്ടിക്കുലർ ഹീമോഫീലിയ എന്ന ഡിസീസിൻ്റെ കാരിയേഴ്സ് ആണ്. അതായത് കാരിയർ ഫീമെയിൽസ് ആയിരിക്കും ഇത്തരത്തിലുള്ള എക്സ് എച്ച് എക്സ് ടൈപ്പ് ഓഫ് ഫീമെയിൽസ്. അടുത്തതായി എക്സ് എച്ച് എക്സ് എച്ച്, അതായത് റെസസീവ് കണ്ടീഷൻ വരുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു സെക്സ് ലിങ്ക്ഡ് ആയിട്ടുള്ള റെസസീവ് കണ്ടീഷനാണ് ഹീമോഫീലിയ. ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി സെക്സ് ലിങ്ക്ഡ് ആയിട്ടുള്ള റെസസീവ് കണ്ടീഷനാണ് ഹീമോഫീലിയ. അതുകൊണ്ട് തന്നെ എക്സ് എച്ച് എക്സ് എച്ച്, അതായത് ഈ ഹീമോഫീലിക് ജീൻ്റെ റെസസീവ് ഹോമോസൈഗസ് റെസസീവ് കണ്ടീഷൻ വരുമ്പോഴാണ് ആ ഇൻഡിവിജ്വൽ ഹീമോഫീലിക് ആകുന്നത്, അതായത് ഫീമെയിൽ ഹീമോഫീലിക് ആകുന്നത്. നമുക്കിനി ഇൻഹെറിറ്റൻസ് പാറ്റേണിനെ കുറിച്ച് കൂടുതലായി നമുക്ക് തിരിച്ചറിയാം. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം നിങ്ങൾ മനസ്സിലുണ്ടായിരിക്കണം, അത് ഒരിക്കലും മറക്കരുത്. ഹീമോഫീലിയ എന്ന് പറഞ്ഞാൽ അത് ഒരു സെക്സ് ലിങ്ക്ഡ് ആയിട്ടുള്ള, ഹീമോഫീലിയ ഈസ് എ സെക്സ് ലിങ്ക്ഡ് റെസസീവ് ഡിസീസ് ആൻഡ് ദ ട്രാൻസ്മിഷൻ ഈസ് ഫ്രം അൺഅഫക്റ്റഡ് ഫീമെയിൽ കാരിയർ ടു വൺ ഓഫ് ഹെർ മെയിൽ പ്രോജനി. അൺഅഫക്റ്റഡ് ആയിട്ടുള്ള ഒരു ഫീമെയിൽ കാരിയറിൽ നിന്ന് ഏതെങ്കിലും ഒരു ഫീമെയിൽ പ്രോജനിയിലേക്കാണ് ഈ ഡിസീസ് ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുന്നത്. ഇതാ ഇവിടെ നോക്കൂ, ഒരു അൺഅഫക്റ്റഡ് ആയിട്ടുള്ള ഒരു മെയിൽ പാർട്ട്ണർ. സോ ദ ഫാദർ ഈസ് അൺഅഫക്റ്റഡ്, ഹി ഈസ് നോട്ട് ഹീമോഫീലിക്, ഹി ഈസ് എക്സ് വൈ. ഇനി മദർ, മദർ ഈസ് ഹീമോഫീലിക്. മദർ എക്സ് എച്ച് എക്സ് ടൈപ്പാണ്, അതായത് കാരിയറാണ്. നോർമൽ ഇൻഡിവിജ്വൽ ആണെങ്കിലും കാരിയറാണ്. ഡിസീസിൻ്റെ കാര്യത്തിൽ നോർമൽ എന്ന് പറയാമെങ്കിലും ദിസ് ഇൻഡിവിജ്വൽ ഈസ് കാരിയർ. സോ കാരിയർ ഫീമെയിൽ. ഈ കാരിയർ ആയിട്ടുള്ള ഈ ഫീമെയിലിൽ നിന്ന് മെയിൽ പ്രോജനിയിലേക്കാണ് ഡിസീസ് ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുന്നത്. അതായത് സപ്പോസ് ഈ ഹീമോഫീലിക് ആയിട്ടുള്ള എക്സ് ക്രോമോസോമും
ഈ വൈ ക്രോമോസോമുമായിട്ടാണ് ജോയിൻ ചെയ്യുന്നതെങ്കിൽ അത്തരത്തിലുള്ള ഗമീറ്റ്സ് ആണ് ഫ്യൂസ് ചെയ്യുന്നതെങ്കിൽ അപ്പോൾ അവിടെ ഫോം ചെയ്യുന്ന മെയിൽ ഇൻഡിവിജ്വൽ ഹീമോഫീലിക് ആയിരിക്കും. ഓക്കെ, ഇനി കാരിയർ ആയിട്ടുള്ള ഒരു ഫീമെയിൽ ഇൻഡിവിജ്വൽ ഫോം ചെയ്യുന്നതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അതായത് ഈ എക്സ് ക്രോമോസോമും അതായത് എക്സ് എച്ച് ടൈപ്പിലുള്ള ഹീമോഫിലിക് ആയിട്ടുള്ള എക്സ് ക്രോമോസോമും ഈ നോർമൽ ആയിട്ടുള്ള എക്സ് ക്രോമോസോമും അങ്ങനെയുള്ള രണ്ട് ഗമീറ്റുകളാണ് ഫ്യൂസ് ചെയ്യുന്നതെങ്കിൽ അപ്പോൾ ഒരു കാരിയർ ഫീമെയിലാണ് അവിടെ ഫോം ചെയ്യുക. അതായത് എക്സ് എച്ച് എക്സ് ടൈപ്പ് ഓഫ് ഫീമെയിൽ, കാരിയർ ഫീമെയിൽ വിൽ ബി ഫോംഡ്, നോർമൽ ബട്ട് കാരിയർ. ഇനി നോർമൽ ആയിട്ടുള്ള ഒരു മെയിൽ ഇൻഡിവിജ്വൽ ഫോം ചെയ്യുന്നുണ്ട്. നോർമൽ ആയിട്ടുള്ള മെയിൽ ഇൻഡിവിജ്വൽ എങ്ങനെയാണ് ഫോം ചെയ്യുക? ഈ വൈ ക്രോമോസോമും ഈ എക്സ് ക്രോമോസോമും നോർമൽ ആയിട്ടുള്ള എക്സ് ക്രോമോസോമും തമ്മിൽ ഫ്യൂസ് ചെയ്യുമ്പോഴാണ് നോർമൽ മെയിൽ ഇൻഡിവിജ്വൽ. ഇനി നോർമൽ ഫീമെയിൽ ഇൻഡിവിജ്വൽ ബൈ ദ നോർമൽ എക്സ് ക്രോമോസോം ആൻഡ് നോർമൽ എക്സ് ക്രോമോസോം ഫ്രം ദീസ് ടു പേഴ്സൺസ് വിൽ റിസൾട്ട് ഇൻ എ നോർമൽ ഇൻഡിവിജ്വൽ. സോ ഹിയർ ഫ്രം എ കാരിയർ ഫീമെയിൽ ദ ഡിസീസ് ഈസ് ട്രാൻസ്മിറ്റഡ് ടു വൺ ഓഫ് ദ മെയിൽ പ്രോജനി. കാരിയർ ആയിട്ടുള്ള ഫീമെയിലിൽ നിന്ന് ഒരു മെയിൽ പ്രോജനിയിലേക്കാണ് ഇവിടെ ഡിസീസ് ട്രാൻസ്മിറ്റ് ചെയ്യപ്പെട്ടത്. അപ്പോൾ അങ്ങനെയാണ് ഹീമോഫീലിയ സാധാരണഗതിയിൽ ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുന്നത്. കൂടുതൽ സാധ്യത ഒരു മെയിൽ പ്രോജനിയിലേക്ക് ഈ ഡിസീസ് ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടാനാണ്, അല്ലാതെ ഒരു ഫീമെയിൽ പ്രോജനിയിലേക്കല്ല. ഒരു ഫീമെയിൽ പ്രോജനി ഹീമോഫീലിക് ആകണമെങ്കിൽ, ഒരു ഫീമെയിൽ ഹീമോഫീലിക് ആകണമെങ്കിൽ അത് വളരെ റെയർ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. ഒരു ഫീമെയിൽ ഹീമോഫീലിക് ആകണമെങ്കിൽ എന്തായിരിക്കും സിറ്റുവേഷൻ എന്ന് നമുക്ക് നോക്കാം. എന്താണ് അതിൻ്റെ പോസിബിലിറ്റി എന്ന് നമുക്ക് പരിശോധിക്കാം. നോക്കൂ, ഹീമോഫീലിക് ആയിട്ടുള്ളൊരു ഫീമെയിൽ വളരെ റെയർ സിറ്റുവേഷനാണ്. അങ്ങനെ ഫോം ചെയ്യണമെങ്കിൽ, അങ്ങനെ ഒരു ഫീമെയിൽ ഇൻഡിവിജ്വൽ ഹീമോഫീലിക് ആകണമെങ്കിൽ ദ പാരൻറ് ഫീമെയിൽ ഷുഡ് ബി എ കാരിയർ ആൻഡ് ദ മെയിൽ പാർട്ട്ണർ ഓർ ദ ഫാദർ ഷുഡ് ബി ഹീമോഫീലിക്. ഫാദർ ഹീമോഫീലിക് ആകണം. ഫാദർ ഹീമോഫീലിക് ആയാൽ മാത്രമേ അവിടെ ഒരു ഫീമെയിൽ ഇൻഡിവിജ്വൽ ഹീമോഫീലിക് ആകുവാനായിട്ട് സാധിക്കൂ. സോ ഒരു ഫീമെയിൽ ഹീമോഫീലിക് ആകണമെങ്കിൽ മദർ ഷുഡ് ബി കാരിയർ ആൻഡ് ഫാദർ ഷുഡ് ബി ഹീമോഫീലിക്. ഐ റിപ്പീറ്റ്, ഒരു ഫീമെയിൽ ഹീമോഫീലിക് ആകണമെങ്കിൽ മദർ ഷുഡ് ബി കാരിയർ ഓഫ് ഹീമോഫീലിയ ആൻഡ് ദ ഫാദർ ഷുഡ് ബി ഹീമോഫീലിക്. അത് വളരെ റെയർ സിറ്റുവേഷനാണ്. കാരണം ഹീമോഫീലിക് ആയിട്ടുള്ള ഒരു മെയിൽ ഇൻഡിവിജ്വൽ അത് വയബിൾ ആകില്ല, അത് സർവൈവ് ചെയ്യുന്നതിന് സാധ്യതകൾ വളരെ വിരളമാണ്. നോക്കൂ, എന്നിരുന്നാലും നമുക്ക് സാധ്യതകൾ നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഈ ഡയഗ്രത്തിൽ നിന്ന് അത് വളരെ ക്ലിയർ ആണ്. നോക്കൂ, മെയിൽ ഹീമോഫീലിക് എന്ന് പറയുമ്പോൾ അവിടെയുള്ള എക്സ് ക്രോമോസോം ഹീമോഫീലിക് ജീൻ ആണ്. ഓക്കെ, സോ എക്സ് എച്ച് വൈ ദെൻ എക്സ് എച്ച് എക്സ്, അതാണ് ഇവിടുത്തെ കണ്ടീഷൻ. അതായത് ഫീമെയിൽ ഈസ് കാരിയർ ആൻഡ് ദ മെയിൽ ഈസ് ഹീമോഫീലിക്. നോക്കൂ, ഇവിടെ ഫീമെയിൽ ഹീമോഫീലിക് ആകുന്നത് വളരെ റെയർ ആയിട്ടുള്ള സിറ്റുവേഷനാണ്. മെയിൽ ഇൻഡിവിജ്വൽ അഥവാ ഫാദർ ഹീമോഫീലിക്കും മദർ ഹീമോഫീലിയയുടെ ഒരു കാരിയറും ആകുമ്പോഴാണ് അവിടെ ഫീമെയിൽ ഹീമോഫീലിക് ആകുന്നത്. മെയിൽ ഇൻഡിവിജ്വലിൽ നിന്ന് ഹീമോഫീലിക് ആയിട്ടുള്ള ഒരു ജീൻ എക്സ് ക്രോമോസോം അവിടെ ലഭിക്കണം. അതേസമയം ഫീമെയിൽ കാരിയർ ആയതുകൊണ്ട് നിശ്ചയമായും ഈ ഹീമോഫീലിക് ജീൻ അവിടേക്ക് കിട്ടുന്നു. അത്തരത്തിലാണ് ഒരു ഫീമെയിൽ ഹീമോഫീലിക് ആകുക. അപ്പോൾ ഫീമെയിൽ ഹീമോഫീലിക് ആകുക എന്നുള്ളത്, അഫക്റ്റഡ് ആയിട്ടുള്ള ഒരു ഫീമെയിൽ ഹീമോഫീലിയയിൽ ഫോം ചെയ്യുക എന്നുള്ളത് വളരെ റെയർ സിറ്റുവേഷനാണ്. അതിനുവേണ്ടി മെയിൽ ഹീമോഫീലിക് ആകുകയും ഫീമെയിൽ കാരിയർ ഓഫ് ഹീമോഫീലിയ ആകുകയും വേണം ചുരുങ്ങിയ പക്ഷം. ഇതാണ് അതിൻ്റെ പോസിബിലിറ്റി. നോക്കൂ, ഇവിടെ നോർമൽ ആയിട്ടുള്ള ഒരു മെയിൽ ഇൻഡിവിജ്വൽ ഫോം ചെയ്യുന്നു. നോക്കൂ, ഇവിടെ ഈ രണ്ട് ഇൻഡിവിജ്വൽസിൽ നിന്ന്, അതായത് ഹീമോഫീലിക് ആയിട്ടുള്ള മെയിലും കാരിയർ ആയിട്ടുള്ള ഫീമെയിലിൽ നിന്നും ഉണ്ടാകുന്ന പ്രോജനിയുടെ പോസിബിലിറ്റീസ് ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഏതെല്ലാം പോസിബിലിറ്റീസ് ആണ് അവിടെ ഉള്ളത്? ഒരു നോർമൽ മെയിൽ, ഒരു അഫക്റ്റഡ് മെയിൽ, ഒരു കാരിയർ ഫീമെയിൽ, ഒരു അഫക്റ്റഡ് ഫീമെയിൽ. അപ്പോൾ ഇത്തരത്തിലാണ് പോസിബിലിറ്റീസ് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും, ഒരു അഫക്റ്റഡ് ഫീമെയിൽ അവിടെ ഫോം ചെയ്യുന്നു. ഈ അഫക്റ്റഡ് ഫീമെയിൽ ഫോം ചെയ്യുമ്പോൾ അതിൽ രണ്ട് ഹീമോഫീലിക് ആയിട്ടുള്ള എക്സ് ക്രോമോസോം വന്നിരിക്കുന്നു. അതിൽ ഒരു ഹീമോഫീലിക് എക്സ് ക്രോമോസോം വന്നത് മെയിൽ പാരൻറ്റിൽ നിന്നും, മറ്റൊരു ഹീമോഫീലിക് എക്സ് ക്രോമോസോം വന്നത് ഈ കാരിയർ ആയിട്ടുള്ള ഒരു ഫീമെയിലിൽ നിന്നുമാണ്. ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ, അതായത് എ ഫീമെയിൽ ബിക്കമിങ് ഹീമോഫീലിക് ഈസ് വെരി റെയർ. ഒരു ഫീമെയിൽ ഹീമോഫീലിക് ആകണമെങ്കിൽ എന്താണ് അതിൻ്റെ പോസിബിലിറ്റി? ഫോർ എ ഫീമെയിൽ ടു ബിക്കം ഹീമോഫീലിക് മദർ ഷുഡ് ബി
a carrier of the disease, and the father should be hemophilic. And this is a very rare situation, because hemophilic individual is not viable and cannot produce progeny. നിങ്ങൾക്കറിയാം ഹീമോഫീലിയയുടെ ഫേമസ് ആയിട്ടുള്ള ഒരു കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് വിക്ടോറിയ കുടുംബത്തിലാണ്. വിക്ടോറിയ രാജ്ഞിയുടെ കുടുംബത്തിൽ തലമുറകളോളം ഈ ഹീമോഫീലിക് ജീൻ കാരി ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അടുത്ത ഒരു സ്ലൈഡിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും, ദ ഫാമിലി പെഡിഗ്രി ഓഫ് ക്വീൻ വിക്ടോറിയ, ഇറ്റ് ഷോസ് ദ നമ്പർ ഓഫ് ഹീമോഫീലിക് ഡിസെൻഡൻസ് ആസ് ഷി വാസ് എ കാരിയർ ഓഫ് ദ ഡിസീസ്. ഹീമോഫീലിയയുടെ ഒരു കാരിയറായിരുന്നു this Victoria Queen, and you can see in this pedigree, ee pedigree la ningalku kaanuvanayittu sadikkum affected individuals ivide kaanichittundu. Ivide ee orange color la kaanichirikkunna male individuals, they are hemophilic, and normal individuals rectangle blue color la kaanichirikkunnathu normal male aanu, right? Carrier female aanu round ആയിട്ട് ഈ വൈറ്റ് കളറിൽ കാണിച്ചിരിക്കുന്നത്. ഇനി ഡാർക്ക് ബ്ലാക്ക് കളറിൽ കാണിച്ചിരിക്കുന്നത് നോർമൽ ആയിട്ടുള്ള ഫീമെയിൽ ഇൻഡിവിജ്വൽസ് ആണ്. സോ ദീസ് ആർ നോർമൽ, ദീസ് ആർ കാരിയർ ഫീമെയിൽസ്, നോർമൽ മെയിൽ ആൻഡ് അഫക്റ്റഡ് മെയിൽ ഓർ ഹീമോഫീലിക് മെയിൽസ്. സോ ഹീമോഫീലിക് മെയിൽസ് കാണുവാനായിട്ട് സാധിക്കും. അവിടെ അവിടെയായിട്ട് ഈ വിക്ടോറിയ രാജ്ഞിയുടെ ഈ കുടുംബത്തിൽ തലമുറകളോളം നമുക്ക് കാണുവാൻ സാധിക്കും ആ ഹീമോഫീലിക് ജീൻ പാസ് ഓൺ ചെയ്യപ്പെടുന്നു. ഇവിടെ ഇൻഹെറിറ്റൻസ് വളരെ വ്യക്തമാണ്. ഹീമോഫീലിയയുടെ ഒരു കാരിയർ ആയിരുന്നു ഈ ഫീമെയിൽ. ആ കാരിയർ ആയിട്ടുള്ള ആ ഒരു ഫീമെയിൽ ഇൻഡിവിജ്വലിൽ നിന്ന്, ആ ഫീമെയിൽ പാരന്റിൽ നിന്ന് ഈ ജീൻ കാരി ചെയ്യപ്പെട്ടത് ടു സം ഓഫ് ദ മെയിൽ പ്രോജനി. ഏതാനും മെയിൽ പ്രോജനിയിലേക്കാണ് ഹീമോഫീലിയയുടെ ആ ഒരു ജീൻ കാരി ചെയ്യപ്പെട്ടത് എന്ന് നിങ്ങൾക്കിവിടെ വളരെ എളുപ്പത്തിൽ കണ്ടു മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നാം പ്രധാനമായും മ്യൂട്ടേഷൻസ് എന്താണെന്ന് മനസ്സിലാക്കി, വിവിധ തരത്തിലുള്ള മ്യൂട്ടേഷൻസിനെ കുറിച്ച് നാം മനസ്സിലാക്കി, മ്യൂട്ടേഷൻസിൻ്റെ ക്ലാസിഫിക്കേഷനെ കുറിച്ച് വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതുപോലെ തന്നെ ഹീമോഫീലിയ എന്ന ഡിസീസിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയി നാം ഈ ക്ലാസ്സിൽ പഠിക്കുകയുണ്ടായി. അടുത്ത ക്ലാസ്സിൽ ഇനി ബാക്കിയുള്ള എല്ലാ ജനറ്റിക് ഡിസോർഡേഴ്സിനെ കുറിച്ചും നാം പഠിക്കാൻ പോവുകയാണ്. അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടുന്നത് വരേക്കും ഇറ്റ്സ് ഗുഡ് ബൈ ഫ്രം സ്റ്റീഫൻ ക്ലാസ്സസ്.